നമസ്തെ ഗ്രന്ഥപുരയിലേക്ക് സ്വാഗതം മുൻപൊരിക്കൽ ചന്ദ്രമതി ടീച്ചറുടെ കാക്ക എന്ന കഥ വായിച്ചപ്പോൾ വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെ കാക്ക എന്ന കവിതയിലെ ചില വരികൾ ഞാൻ പാടിയത് ഓർക്കുന്നുണ്ടോ അന്ന് ആ കവിത കേട്ട് പല പ്രേക്ഷകരും എന്നോടത് മുഴുവനായി കേൾപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി പ്രേക്ഷകരുടെ ആ ആഗ്രഹം നിറവേറ്റാൻ പോവുകയാണ് കാക്ക എന്ന കവിത അതായത് വൈലോപ്പിള്ളി എഴുതിയ കാക്ക എന്ന കവിത പ്രസിദ്ധമായ കവിത ആണ് ഇന്ന് നമ്മൾ ഇവിടെ കേൾക്കാൻ പോകുന്നത് വൈലോപ്പിള്ളിയെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കന്നിക്കൊയ്ത്ത് കുടിയൊഴിക്കൽ മാമ്പഴം തുടങ്ങി കാലാതിവർത്തിയായ നിരവധി കവിതകൾ ഓർമ്മ വരും അല്ലേ വയലാർ അവാർഡ് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ അടക്കം നിരവധി ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് ശാസ്ത്രബോധവും കലാദർശനവും സംയോജിപ്പിച്ചു കൊണ്ടുള്ള ജീവിത വീക്ഷണമാണ് അദ്ദേഹത്തിൻ്റേത് സഹ്യൻ്റെ മകൻ എന്ന അദ്ദേഹത്തിൻ്റെ കവിതയിൽ ആനയാണ് മുഖ്യ കഥാപാത്രമെങ്കിൽ കാക്ക എന്ന കവിതയിൽ കാക്കയാണ് വിഷയം ജീവജാലങ്ങളെയും പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെയും തൻ്റേതു മാത്രമായ ഉൾക്കാഴ്ചയോടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് കൂരിരുട്ടിൻ്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റതോഴേ ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെളിപ്പെടുന്നു കാക്ക നീ ഞങ്ങളെ സ്നേഹിക്കലും കാക്കണം സ്വാതന്ത്ര്യം ഇന്നറിവോ പൊന്നു പുലരി ഉണർന്നെണീറ്റു ചിന്നു കിഴക്കുതി പൂട്ടിടുമ്പോൾ കാണുന്ന വാനത്തു നാളികേര പൂളൊന്നു വാടിക്കിടന്നിടുമ്പോൾ മുത്തുക്കുമത്താഴവറ്റുവാനിൻ മുറ്റത്തു ചിന്നിയടിഞ്ഞിടുമ്പോൾ കേൾക്കാം പുളിമരക്കൊമ്പിൽ നിന്നും കാക്ക കരഞ്ഞിടും താരനാഥം ആരാണുറങ്ങുന്നതിൽ കൊകെന്നായി കാരണവത്തി തന്നുക്തി പോലെ പാടിക്കളിക്കെട്ടെ നാലുകെട്ടിൽ മാടത്ത തത്ത കുയിൽ പിറാക്കൾ ഉൾപ്രിയമെങ്കിലും ഗേഹലക്ഷ്മിക്കെപ്പോഴും കാക്കയോടൊന്നു ന്യായം ഉള്ളിലടുപ്പത്തു മൺകലത്തിൽ നല്ലരി വെള്ളിയായി തുള്ളിടുമ്പോൾ മേലേ മധുരക്കിഴങ്ങു വള്ളി പോലെ പുക പടർന്നേറിടുമ്പോൾ അങ്ങാശുകോലായി ലംബചോറിൻ ചിങ്ങാതി മാറി ചമച്ചിടുമ്പോൾ ആഞ്ഞൂത്തിമർക്കുമൊരുണ്ണി മണ്ണിൽ ഞാഞ്ഞോളുമായി പടവെട്ടിടുമ്പോൾ ചൂടുകൾ വെച്ചു ചെരിച്ചു നോക്കി ചൂടിടും കൂട ചൊറിഞ്ഞു വീഴ്ത്തി നീട്ടി വിളംബരം ചെയ്തു കാക്ക നാട്ടിൻ പുറത്തെ കുടുംബ സൗഖ്യം ചീലുകൾ നോക്കുവോളല്ല നാനാവേലകൾ ചെയ്യുവോളിക്കിടാത്തി ലോലമായി മുവ്വിതളുള്ള നീലക്കാലടി എങ്ങോ പതിഞ്ഞിടുന്നു ആ നിലമൊക്കെയും ശുദ്ധിയേൽപ്പൂ ചാണക വെള്ളം തളിച്ച പോലെ പാഴിലഴുക്കുപെടുന്ന മുക്കിൽ ചാഴിപ്പുഴുക്കൾ കടന്ന ദിക്കിൽ വേലയ്ക്കു ചെന്നു മിനപ്പെടുത്തും നീലിപ്പുലക്കള്ളിയല്ലി കാക്ക ലോകാഭിരാമമാണാത്തിരക്കിൽ സ്നേഹാധികാരശകാരഘോഷം പച്ചമുരുക്കിൻ്റെ ചില്ല തോറും പത്മരാഗങ്ങൾ വിളഞ്ഞിടുമ്പോൾ കൂത്തടിപ്പൂ തേൻ കുടിച്ചുകാ
സർവസാധാരണമായ ഒരു വിഷയം കാവ്യ സൗന്ദര്യം കൊണ്ട് അസാധാരണമാക്കി തീർക്കാനുള്ള വൈലോപ്പള്ളിയുടെ സാമർഥ്യത്തിന് ഉദാഹരണമാണ് ഈ കവിത. മലയാള കവിതയുടെ സൗഭാഗ്യമാണ് വൈലോപ്പള്ളി എന്ന് ഈ കവിതയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബോധ്യമാകും. എന്തായാലും ഇന്നത്തെ ഗ്രന്ഥപുര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഗ്രന്ഥപുരയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.